കുറച്ച് ദിവസമായിട്ട് എൻ്റെ KTM R C 200 ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ബൈക്ക് ഓടുന്നതിനിടയിൽ ഓഫായി പോകും. മീൻസ് ക്ലച്ച് പിടിക്കുമ്പോഴും പിന്നെ ഐഡ്ലിങ്ങിൽ പ്രോപ്പറായിട്ട് നിൽക്കുന്നില്ലായിരുന്നു. ഐഡ്ലിങ്ങിൽ നിൽക്കുന്നില്ല, വണ്ടി ഓഫായി പോകുമായിരുന്നു. അതായിരുന്നു കംപ്ലൈൻറ്റ്. അതിന് അപ്പോൾ ഞാൻ കുറച്ച് ദിവസം നോക്കി, ഒരു തവണ ഷോറൂമിൽ കൊടുത്തു. എനിക്ക് പോകാൻ പറ്റിയില്ല, കൊടുത്തു വിട്ടു. എന്നിട്ട് അവർ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചു കൊടുക്കുകയായിരുന്നു ചെയ്തത്. അപ്പം ഞാനതിനകത്ത് 1-2 കാര്യങ്ങൾ ശ്രദ്ധിച്ചു, വീഡിയോ എടുത്തു. അങ്ങനെ എനിക്ക് ചെറിയ ഡൗട്ട് വന്നിരുന്നു. കാര്യം നമുക്കതിൽ നിന്ന് ഒരു സ്പാർക്ക് അടിക്കുന്ന ഒരു സൗണ്ട് കൂടെ, ടിക്ക് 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 എന്നൊരു സൗണ്ട് വരുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു എവിടെയോ ഒന്ന് പ്രോപ്പറായിട്ട് പോകുന്നില്ല എന്നൊരു തോന്നലുണ്ടായിരുന്നു. അത് വെച്ചിട്ട് കാര്യം ഇതിൻ്റെ എന്താണ് ഇപ്പം അത് കംപ്ലൈൻ്റ് ആണെങ്കിൽ മാത്രം എനിക്കറിയില്ല. നിങ്ങൾക്ക് ഇതേ കംപ്ലൈൻറ്റ് ഫേസ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ഇത് ഉപകാരപ്പെടും. ഞാൻ ഈ പറയുന്ന കാര്യം ജസ്റ്റ് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത്, ഇതേ സെയിം കംപ്ലൈൻറ്റ് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ഉപകാരപ്പെടുമെന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഓൾറെഡി അത് റെക്ടിഫൈ ചെയ്ത് കഴിഞ്ഞു. എന്നാലും ഞാൻ കാണിക്കാം അതെന്തായിരുന്നു എങ്ങനെയായിരുന്നു എന്ന്. ഇതിൻ്റെ നേരത്തെ ഇതിൻ്റെ കംപ്ലൈൻറ്റ് ഉള്ളപ്പോൾ എടുത്തൊരു വീഡിയോ ഞാൻ കാണിക്കാം, അത് നിങ്ങൾക്ക് മനസ്സിലാകും. ഇപ്പോൾ ഇനി എന്താണ് ചെക്ക് ചെയ്യേണ്ടതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് ലെഫ്റ്റ് സൈഡ് ഫെയറിങ് റിമൂവ് ചെയ്യുക. ഈസിയാണ്, വളരെ ഈസിയാണ്. ഒരു അലൻ കീയും പിന്നെ ഇവിടെ വരുന്ന 3 ക്ലിപ്പുകളാണ് വരുന്നത്. ഇവിടെ 2 ബോൾട്ടുകൾ വരും, ഈ സൈഡിലായിട്ടൊരു ബോൾട്ട് വരും, ഇതിൽ വരുന്നുണ്ട് ഒരു ബോൾട്ട്, പിന്നെ അത്രയും വരുന്നുള്ളൂ. പിന്നെ 3 ക്ലിപ്പും, പിന്നെ ഈ ടോപ്പിൽ 2 ബോൾട്ട് അലൻ കീ ബോൾട്ടുകൾ വരുന്നുണ്ട്. അത് 2 റിമൂവ് ചെയ്യുക. വളരെ ഈസിയാണ്. അതുപോലെ അടുത്തതെന്ന് വെച്ചാൽ ചെക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വയറിങ് കപ്ലേഴ്സ് എല്ലാം ഒന്ന് ചെക്ക് ചെയ്യുക. ജസ്റ്റ് ഇത് കോഡ് വയറാണ്. ഇത് സ്പാർക്ക് പ്ലഗിലോട്ട് പോകുന്ന, ഇത് സ്പാർക്ക് പ്ലഗാണ് ഇതിൻ്റെ ടോപ്പിൽ കാണുന്നത്, ഈ ഹോളിൽ, ഈ ഹോളിൽ. ഇതിനകത്ത് പ്രോപ്പറായിട്ട് ഫിക്സ് അല്ലായിരുന്നു. എനിക്ക് തോന്നുന്നത് അത് തന്നെയായിരുന്നു സ്പാർക്ക് അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സൗണ്ടായിരുന്നു കേട്ടുകൊണ്ടിരുന്നത്. എനിക്ക് തോന്നുന്നു അവർ കറക്റ്റായിട്ട് ഫിക്സ് ചെയ്തിട്ടില്ലായിരുന്നു എന്ന്. ജസ്റ്റ് ഒരു ഗസ്സാണ്, ഉറപ്പില്ല, പക്ഷെ ഒരു ചാൻസ് ഉണ്ട്. ഒരു സ്പാർക്ക് എവിടെയോ മിസ്സാകുന്ന ഒരു സൗണ്ടായിരുന്നു കേട്ടുകൊണ്ടിരുന്നത് നമ്മളത്. അത് ഫിക്സ് ആകുന്നില്ല, എന്താണ് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഇത് തന്നെയായിരുന്നു പ്രശ്നം, വണ്ടി ഓഫായി പോകാൻ. ഇത് ലൂസാണ്, മെയിൻ കാരണം അത്. അതിലോട്ട് കറക്റ്റായിട്ട് സീറ്റാകുന്നില്ല. നോക്കാം.
ഇപ്പോൾ RPM വേരിയേഷനൊന്നും കാണിക്കുന്നില്ല സ്റ്റാർട്ട് ചെയ്തിട്ടും. ഇതിന് മുമ്പ് RPM നിൽക്കുന്നില്ലായിരുന്നു പ്രോപ്പറായിട്ട്. വേരിയേഷൻ ഇഷ്യൂ ഒന്നും കാണിക്കുന്നില്ല. സൗണ്ടാണെങ്കിലും നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. പ്രശ്നം ഒന്നും കേൾക്കുന്നില്ല. നേരത്തെ ഒരു സൗണ്ട് കേൾക്കായിരുന്നു, സ്പാർക്ക് അടിക്കുന്ന ഒരു സൗണ്ട്. ഇപ്പോൾ അതെന്തായാലും ഇല്ല. ഇതാണ് എൻ്റെ വണ്ടിയിൽ ഉണ്ടായിരുന്ന കംപ്ലൈൻറ്റ്. ഇത് ഈസി ആയിട്ട് ക്ലിയർ ചെയ്യാൻ പറ്റി. അപ്പോൾ നിങ്ങളും ബൈക്കുകൾ കുറച്ചുകൂടെ ചെക്ക് ചെയ്താൽ ചിലപ്പോൾ ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകൾ നമുക്ക് തന്നെ ക്ലിയർ ചെയ്യാൻ പറ്റും. കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇല്ല നിങ്ങൾക്ക് ഇതുപോലെ മറ്റെന്തെങ്കിലും കൂടുതൽ കാര്യം അറിയാമെങ്കിൽ പ്ലീസ് ഷെയർ ചെയ്യുക കമൻറ്റ് ബോക്സിൽ. എന്തായാലും താങ്ക് യു. ഗുഡ് നൈറ്റ്.